ഒരു മലബാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവുന്നു. ഞാൻ ഫ്രിഡ്ജിന്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഒന്നുമല്ല, നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണുള്ളത് എന്ന് കാണിക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുത്തെന്നൊന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ കഴിഞ്ഞ 2 ആഴ്ചയൊക്കെ ആയിട്ട് ഓൺ ഗോൾ ഡ്യൂട്ടി ഒക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളും അരച്ചു. അപ്പോൾ നമുക്ക് ഭയങ്കര തിരക്കൊക്കെ വരില്ലേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ലേറ്റ് ആയിട്ടാണ് വരുന്നത് വീട്ടില്. അപ്പോൾ വാവയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കും വീഡിയോ 2 ആഴ്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പപ്പയും മമ്മിയും അല്ലേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടി ഉണ്ടെങ്കിൽ 5 ദിവസമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുത്തു തരാൻ ആളുണ്ടല്ലോ. ഒറ്റയ്ക്ക് എടുക്കണമെങ്കിൽ നമുക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ചെയ്താലും നമുക്ക് ഒറ്റയ്ക്കുള്ള വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ, ചിലവരോടൊക്കെ ചോദിക്കാറുണ്ട്, വേറെ വല്ല പണിയില്ലേ, യൂട്യൂബറല്ലേ, വെറുതെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ക്യാഷ് വാങ്ങിക്കുമല്ലേ എന്നൊക്കെ. പക്ഷെ അവരൊക്കെ പറയുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കിങ്ങനെ ചാനലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. പിന്നെ ഡ്യൂട്ടിയും ഇതും കൂടെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നവർക്ക് അത് എല്ലാ ദിവസവും വീഡിയോ ഇടാനോ അങ്ങനൊന്നും പറ്റണമെന്നില്ല. എങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് സാംസങ്ങിന്റെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് ഇവിടുന്ന് പോയ ഒരു അങ്കിളിന്റെ അടുത്തുനിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇപ്പൊ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പം 2.5 വർഷമായി ഇത് വാങ്ങിച്ചിട്ട്. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ സ്ഥിരമായിട്ടൊന്നും നിൽക്കില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും എല്ലാ സാധനങ്ങളും കൂടി വാങ്ങിക്കാനുള്ള ക്യാഷ് ഒന്നും നമ്മുടെ അടുത്ത് കാണില്ല. പിന്നെ പുതിയ സാധനങ്ങൾ വാങ്ങിച്ചാൽ നമ്മൾ എത്ര നാൾ ഇവിടെ നിൽക്കും അങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ എല്ലാ സാധനങ്ങളും സെക്കൻഡ് ഹാൻഡ് കിട്ടും. ഫ്രിഡ്ജാണെങ്കിലും എല്ലാം, കട്ടിലാണെങ്കിലും പിന്നെ എന്താ സോഫ, ടേബിൾ, കസ എന്തും നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടും. അങ്ങനെ തന്നെയുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി വാങ്ങിക്കാം. അവരത് പഴയത് വാങ്ങിച്ചിട്ട് അത് ക്ലീനൊക്കെ ആക്കി നല്ല പുതിയത് പോലെ ആയിരിക്കും നമുക്ക് തരുന്നത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അവരിങ്ങനെ സെക്കൻഡ് ഹാൻഡ് ഒരു വാഷിംഗ് മെഷീനൊക്കെ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചു. അതായത് 500 റിയാൽ കൊടുത്തൊക്കെ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കേടായി. നമുക്ക് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾക്ക് നമുക്ക് കടയിൽ കൊണ്ട് തിരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് വാറണ്ടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിയല്ലോ. അപ്പം അത് നന്നാക്കുന്ന ആൾക്കാരെ വിളിച്ച് നന്നാക്കിയപ്പം പിന്നെ 300 റിയാലും കൂടെ അത് കൊണ്ടുപോയതിനും എല്ലാം കൂടെ കൂട്ടിയായി. അപ്പോൾ ഏകദേശം 800 റിയാലോളം ആയി. 800 റിയാൽ ആ റേഞ്ചിലൊക്കെ നമുക്ക് പുതിയ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കാം. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വാങ്ങിച്ചാൽ. അതിനൊരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ നമുക്ക് ആ സമയത്ത് നമുക്ക് സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാനുള്ള ഒരു ഇതേ ഉണ്ടാവുള്ളൂ. ഇത് പക്ഷെ ഫ്രിഡ്ജിന് കുഴപ്പമൊന്നുമില്ല. നല്ല കൂളിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചീക്കാട് വീട്ടിലെ ചെമ്പരി വീട്ടിലേക്കാട്ടിലൊക്കെ വലിയ ഫ്രിഡ്ജാണിത്. ഒത്തിരി സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം എന്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ മമ്മിയാണ്. കാരണം മമ്മീൻ്റെ കൂടെ വന്നത് കൊണ്ട് മമ്മിയാണല്ലോ ഇപ്പോൾ അടുക്കളയിലൊക്കെ കയറുന്നത്. അപ്പം ഞാൻ കുറച്ച് പഠിച്ചൊക്കെ ആയിട്ടുണ്ട്. എന്തൊക്കെ ഉള്ളതെന്നൊന്നും അറിയത്തില്ല. ഇതിൽ എന്തൊക്കെയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടോ, ഫ്രിഡ്ജിലൂറ് കാണിക്കാൻ മാത്രമുള്ള സാധനങ്ങളുണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം അല്ലേ. ഇത് ഫ്രീസറാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിഷാണ്. കഴിഞ്ഞ ദിവസം പപ്പ ഇവിടെ ഫിഷ് മാർക്കറ്റിൽ പോയായിരുന്നു. അപ്പോൾ ഫിഷ് വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ ഇതും ഫിഷാണ്. ഇത് മമ്മി ആദ്യം എടുക്കേണ്ട ഫിഷിൻ്റെ പാത്രത്തിൽ വെക്കും. ഇതെല്ലാം ക്ലീൻ ആക്കി വെച്ചേക്കോട്ടോ. ഫിഷ് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേ മമ്മി എല്ലാം ക്ലീൻ ആക്കി വെക്കും. ആദ്യം പാത്രത്തിലായിട്ട് വെച്ചപ്പോൾ ഒത്തിരി ഫിഷ് ഉള്ളതുകൊണ്ട് മമ്മി കവറിൽ തന്നെ വെച്ചു. പിന്നെ ഇങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെച്ച് നമ്മുടെ നാട്ടിൽ ആരും സൂക്ഷിക്കാറൊന്നുമില്ല. കാരണം ഫ്രിഡ്ജിൽ വെക്കും തോറും മീനിൻ്റെ ടേസ്റ്റ് അത്രയും കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് എപ്പോഴും പോയി ഒന്നും വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ കുറച്ചങ്ങ് വാങ്ങി വെക്കും. പിന്നെ ഇത് തേങ്ങയാണ്. തേങ്ങ ചിരണ്ടിയത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതെന്തോ ഇതാണ് ഒരു തേങ്ങ കേട്ടോ. ഒരു തേങ്ങയ്ക്ക് ഇവിടെ 5 റിയാലാണ്. നമ്മുടെ നാട്ടിൽ 100 രൂപയാണ് കേട്ടോ ഒരു തേങ്ങയ്ക്ക്. പക്ഷെ തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ല. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി മേടിക്കണമെങ്കിൽ ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം. അപ്പം ഞാൻ വാങ്ങിക്കുമ്പോൾ കുറച്ച് ഏറെ അങ്ങ് വാങ്ങിക്കും. ഇതിൻ്റെ അകത്തും തേങ്ങയാണ് മമ്മി വെച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന തേങ്ങ ഇവിടെ മമ്മി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചെങ്കിൽ തേങ്ങ ചിരണ്ടിയിൽ കേടാവൂല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഐസ്ക്രീം. ഇത് നമ്മുടെ സൗദിയുടെ ഐസ്ക്രീമാണ് കേട്ടോ. സൗദിയുടെ ഐസ്ക്രീമാണ്. ഇവിടെ ആയതുകൊണ്ട് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി വെക്കും. എപ്പോഴൊക്കെ ആയിട്ട് തിന്നാലും. മമ്മിക്ക് പിന്നെ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. മുട്ടായി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മുടെ ഐസും കട്ട.
ഐസും കട്ട കാണുമ്പോൾ എനിക്കൊരു കാര്യം ഓർക്കുന്നുണ്ട്, അത് ഞാൻ പറയാം എന്താണ്. പിന്നെയുള്ളത് ഇവിടെ ഈ ഡോറിൽ വെച്ചിട്ട് ചിക്കൻ നഗറ്റ്സ് ആയിട്ട് കുറച്ച് നാളായി വാങ്ങിച്ചിട്ട് ആരും കഴിക്കൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് എന്താ പറയുക ബ്രെഡിലൊക്കെ വെച്ച് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ എന്താണെന്ന് മനസ്സിലായി, നമ്മുടെ കപ്പയാണ് കേട്ടോ, ഫ്രോസൺ കപ്പ. പിന്നെ കപ്പ മമ്മി ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കപ്പ വാങ്ങിക്കും കേട്ടോ. അവർക്ക് നാട്ടിലൊക്കെ എല്ലാവരും കപ്പയും തേനയും ചേമ്പൊക്കെ തിന്നാലും ഇവിടെ അല്ലാത്ത കപ്പയ്ക്കൊക്കെ ഭയങ്കര പൈസയാണ്. ഫ്രോസൺ കപ്പ വാങ്ങിച്ചിട്ട് വേവിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം ക്രിസ്മസിൻ്റെ അന്ന് വാങ്ങിച്ച് വെച്ചായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ ഓർത്ത് കുഴപ്പമില്ലല്ലോ, ഞാൻ ഇതുമായിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്നായിരുന്നു ഫസ്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കപ്പ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കും കേട്ടോ. അങ്ങനെ 2 പാക്കറ്റ് കപ്പ ഇരിക്കുന്നത്. ഇനി അത് എന്താ പറയുക ഈസ്റ്ററിൻ്റെ അന്ന് വല്ലതും ആക്കായിരിക്കും. അതുപോലെ അതിന് മുമ്പ് നമ്മൾ ചിലപ്പോൾ ചെണ്ടനൊക്കെ പുഴുങ്ങി തരുമായിരിക്കും. ഇതാണ് നമ്മുടെ ഫ്രീസറിനുള്ള സാധനങ്ങൾ. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ഇപ്പോൾ ഐസും കട്ട കണ്ടപ്പോൾ ഒരു കാര്യം തോന്നി ഞാൻ പറഞ്ഞില്ലേ. കാരണം നമ്മളൊക്കെ പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഒക്കെ ചിലവരുടെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടാവും, അപൂർവം ചിലവരുടെ വീട്ടിലല്ലേ ഫ്രിഡ്ജൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ഡോണാന്ന് പറഞ്ഞത്. അപ്പോൾ അവളുടെ വീട്ടിലാണ് ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളോട് പറയും എനിക്ക് കുപ്പിയിൽ ഐസും കട്ട, അന്ന് കുപ്പിയൊക്കെ ഇങ്ങനെ തല്ലി പൊട്ടിച്ച് ഐസും കട്ട എടുക്കാറുണ്ട്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നത് അതൊക്കെ എനിക്കിപ്പോൾ ഓർക്കുക. കാരണം ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഭയങ്കര കൊതിയല്ലേ ആ ഒരു സമയത്ത്. അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ഒത്തിരി പേരുണ്ടാവും അപ്പുറത്തെ വീട്ടിലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഐസും കട്ടയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. പിന്നെ വീട്ടിലല്ല, ഞങ്ങളുടെ വീട്ടിലല്ലായിരുന്നു ആദ്യം ഫ്രിഡ്ജ് വാങ്ങി. പപ്പായ്ക്ക് കട തുടങ്ങിയ സമയത്ത് നമ്മുടെ 7-Up സോഡയും വെള്ളമൊക്കെ വെക്കാൻ വേണ്ടി പപ്പയുടെ കടയിലാണ് കേട്ടോ ആദ്യം ഫ്രിഡ്ജ് വാങ്ങിച്ച്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ കൊണ്ട് ഐസും കട്ട കുപ്പി വെക്കുമായിരുന്നു. കാരണം നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി അല്ലേ. ഇപ്പോൾ അതിനോടൊന്നും ഒരു ഇതില്ല. നമ്മുടെ ഫസ്റ്റ് കിട്ടുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രിഡ്ജ് ഇല്ലാഞ്ഞ ഒരു സമയത്ത് ജീവിച്ചപ്പോഴും ഒക്കെ ഭയങ്കര ഇത്. ഇപ്പം എന്താ പറയുക പിള്ളേർക്കൊക്കെ ആദ്യം മുതലേ ഫ്രിഡ്ജും കാര്യങ്ങളും എല്ലാം കണ്ടു വരുന്നത് കൊണ്ട് അത്ര നമ്മുടെയൊക്കെ അത്ര ഒരു ക്യൂരിയോസിറ്റിയോ അങ്ങനെ ഒന്നും കാണിയല്ലായിരിക്കും അല്ലേ. അപ്പം നമുക്കിനി അടിയിലേക്ക് പോകാം, എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടാവില്ല അല്ലേ. ഈ ഡോറിലുള്ളത് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം കേട്ടോ. ഇത് നമ്മുടെ എഗ്ഗാണ്. ഇത് നാടൻ മുട്ട കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ നാടൻ മുട്ട. ആദ്യം ഞങ്ങളിവിടെ വെള്ളമുട്ടയായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വെള്ളമുട്ട പപ്പയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പറഞ്ഞ എന്തോ പോലെ ഇരിക്കുന്നടാന്ന് പറഞ്ഞു. അപ്പം അതിനൊക്കെ എക്സ്പയറി ഡേറ്റും ഉണ്ട്. ഒരു എത്രയോ 6-7 മാസത്തെ എക്സ്പയറി ഡേറ്റും അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പറയാം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ എന്താ എക്സ്പയറികളും കാര്യങ്ങളും ഒന്നും എഴുതിയിട്ടില്ല. അത് ഇത്ര ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണമെന്നാണ്. പക്ഷേ ഈ നാടൻ മുട്ട വാങ്ങിയപ്പോൾ ഇതിൽ അങ്ങനെ എക്സ്പയറി ഡേറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ മമ്മി ഇതിൻ്റെ അകത്ത് ഒരു സൂപ്പർ ഗ്ലൂ വെച്ചിട്ടുണ്ട്. എന്നാ മമ്മി ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത് എനിക്കറിയത്തില്ല. വീട്ടിലും കണ്ടു. ഞാൻ മമ്മിയോട് വെച്ച് മമ്മി പറഞ്ഞു ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഇതങ്ങനെ ഒട്ടിപ്പോവോ അല്ലെങ്കിൽ തീർന്നു പോകുമൊന്നുമില്ല, പുറത്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് എന്താ പറയുക കട്ട പിടിക്കുന്നു എന്തോ മമ്മി പറഞ്ഞു. പക്ഷെ ഇങ്ങനെ വെച്ചതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒട്ടിക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് എന്താ ഉപയോഗിക്കാം. അതുകൊണ്ട് മമ്മി ഇത് ഈ ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ചിരുന്നത്. പിന്നെ നമ്മുടെ ഇതൊരു നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുന്ന സംഭവമാണ്. അത് ഞാൻ ഇതിൻ്റെ അകത്ത് കൊണ്ട് വെച്ചത്, അല്ല അതും ഡ്രൈ ആയിപ്പോവും. അപ്പം നമുക്ക് താഴേക്ക് പോകാം. ഞാനിവിടെ ഇരിക്കാം അല്ലേ, കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനുള്ളൂ. പപ്പയും മമ്മി എടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ വന്ന് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ കഷ്ടപ്പാട് എന്തൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലിവിടെ എന്തൊക്കെ നോക്കാം. ഇത് നമ്മുടെ ഒരു അൽമറായിയുടെ ഫ്രൂട്ട് ജ്യൂസാണ്. ഇത് മിക്സഡ് ജ്യൂസ് കേട്ടോ. ഇത് ഞാൻ മാംഗോ വാങ്ങിക്കണമെന്നൊക്കെ ഓർത്ത് പോയതാണ്. പക്ഷെ പെട്ടെന്ന് ഈ മാംഗോയുടെ പടം കണ്ടപ്പോൾ ഞാൻ ഓർത്തിട്ട് മാംഗോ ആണ്. പക്ഷെ ഇതിൻ്റെ ചുറ്റുമുള്ളതും ഇതൊന്നും വായിച്ച് നോക്കിയില്ല. പിന്നെയാണ് മിക്സഡ് ഫ്രൂട്ട് എന്ന് കണ്ടത്. അയ്യോ, അതുകൊണ്ട് ഇതത്ര എനിക്ക് ഈ ഫ്ലേവർ അത്ര ഇഷ്ടമില്ല. മാംഗോ ആണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇപ്പോൾ ചൂടൊക്കെ തുടങ്ങിയില്ല, അപ്പോൾ ഇടയ്ക്ക് കുടിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് വാങ്ങിച്ചു. ഇത്ര എത്തിയതേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, ചേട്ടായി ഉണ്ടെങ്കിൽ ഇതൊന്നും വാങ്ങിപ്പിക്കുക കേട്ടോ. കാരണം ഇത് കെമിക്കലാണെന്ന് പറഞ്ഞു വാങ്ങിക്കാൻ പോലും സമ്മതിക്കുക. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചേട്ടായിക്ക് എന്തിനാണ് വാങ്ങിച്ചതെന്ന്. പക്ഷെ ഇത് ഇടയ്ക്ക് കുടിക്കാമല്ലോ, ഒത്തിരി കുടിച്ചാലല്ലേ കുഴപ്പമുള്ളൂ അല്ലേ. അപ്പം ഇതൊരെണ്ണമുണ്ട്. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ടൊമാറ്റോയുടെ കെച്ചപ്പാണ്. ഇതും വാങ്ങിയപ്പോൾ ഒരബദ്ധം പറ്റി. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഇത് കെച്ചപ്പാണെന്ന് ഓർത്തിട്ട് ഇത് വാങ്ങിച്ചു. ഇത് മറ്റേ ഹോട്ട് സോസാണ്. ഇത് ചില്ലിയുടെ കേട്ടോ. ഇത് പക്ഷെ ഒരു പുളിയും ഇതും എരിവും കൂടെ കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് ഈ കെച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വന്നിട്ട് ഇതുണ്ട് ഇത്രയും എങ്ങനെ കൂട്ടി, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പോയി വാങ്ങിച്ചതാണ് ഇത്. അതുകൊണ്ട് ഇതും അബദ്ധം പറ്റി. അതുകൊണ്ട് ഇനി ഞാൻ കടയിൽ പോവുകയാണെങ്കിൽ ശരിക്കും നോക്കി വാങ്ങിക്കും. കാരണം പിന്നെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് ഞാൻ എന്നാന്ന് പറയാം. ഇങ്ങനെ അബദ്ധം പറ്റുന്ന ആരെങ്കിലും ഉണ്ട്.
അപ്പോൾ നമ്മുടെ സോസ്. പിന്നെ ഉള്ളത് എടുക്കാൻ ഭയങ്കര പ്രയാസം, കുറേ കുപ്പികൾ എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാരങ്ങ അച്ചാർ കേട്ടോ. മമ്മി ഒരു നാരങ്ങ അച്ചാർ ഇടുന്നൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കാണണം കേട്ടോ. കാരണം മമ്മി ഒരു വർഷം വരെ ഒരു കേട് കൂടാതെ ഫ്രിഡ്ജിൽ പോലും വെക്കണ്ട, അത്രയും കേട് കൂടാതെ അത്രയും സേഫായിട്ട് അച്ചാർ ഇട്ടാൽ നിൽക്കുന്നു. 100% ഷുവർ. അത് കഴിഞ്ഞ് ഞങ്ങൾ 3 പാക്കറ്റാന്ന് തോന്നുന്നു, 3 കുപ്പി ബോട്ടിലാണ് അച്ചാർ കൊണ്ടുവന്നത്. അത് ഞങ്ങൾ 3 മാസം, ഇപ്പം 4 മാസമായി പപ്പയും മമ്മിയൊക്കെ വന്നിട്ട്. അപ്പോൾ 4 മാസം ഞങ്ങളത് യൂസ് ചെയ്ത് തീർത്തു. പിന്നെ അച്ചാർ എന്തായാലും എനിക്ക് അച്ചാർ വേണം, അച്ചാറില്ലാതെ ചോറുണ്ണാൻ പറ്റില്ല. അതുകൊണ്ട് മമ്മി ഇവിടുന്ന് ഞാൻ നാരങ്ങ വാങ്ങിച്ച് കൊടുത്തിട്ട്, നമുക്ക് അത്ര മമ്മി അച്ചാർ ഇട്ടപ്പോൾ അത്ര കറിവേപ്പില ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ കറിവേപ്പിലേക്ക് 2 റിയാൽ 3 റിയാലൊക്കെ. അപ്പോൾ എന്താ പറയുക, കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കറിവേപ്പില ഒന്നും ചേർത്തില്ല, എങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇനി എങ്ങാനും കേടായി പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് നാരങ്ങ അച്ചാർ എല്ലാവരുടെ ഫ്രിഡ്ജിലൊക്കെ കാണുമല്ലോ അച്ചാർ. പിന്നെ ഇത് 2 പാലാണ്. പാല് ഞാൻ ഈ പാലാണ് കേട്ടോ വാങ്ങിക്കുന്നത്. കാരണം പാല് പപ്പയും മമ്മി അങ്ങനെ യൂസ് ചെയ്യാറില്ല, അവർക്ക് കട്ടൻ കാപ്പിയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പാല് എന്താ പറയുക, ഞാൻ ഈ പാല വാങ്ങിച്ചത്. കാരണം ഫ്രഷ് പാലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തീർക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞൊക്കെ പോകും. ഇത് സൗദിയുടെ തന്നെ പാലാണ് ഞാൻ വാങ്ങി, ഐസ്ക്രീം വാങ്ങിച്ചില്ല, അതിൻ്റെ തന്നെ പാലാണ്. ഇത് പക്ഷെ നല്ല എനിക്ക് ഇഷ്ടമായി പാൽ. ഞാൻ ഈ പാലാണ് വാങ്ങിച്ചിരുന്നത്. പിന്നെ ഉള്ളത് മമ്മി ഇവിടെ ഒരു കുപ്പിയിൽ നമ്മുടെ ചെറുതേനാണ് കേട്ടോ. ഇത് അന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പപ്പ ചീക്കാട് പപ്പ ഒരു തേൻ എടുക്കുന്നൊരു വീഡിയോ. അന്ന് തേനിൻ്റെ സീസണൊന്നും അല്ലായിരുന്നു, പക്ഷെ അന്ന് കുറച്ച് തേൻ കിട്ടിയായിരുന്നു. ഇത് ചെറുതേനാണ്. ഇത് നമ്മുടെ വാവയ്ക്കൊക്കെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്, ഇത് നല്ല ഔഷധം ഉള്ള സംഭവമല്ലേ. അപ്പം അന്ന് ഞാനിത് എടുത്തിട്ട് വന്നതാണ്. ഇതുണ്ട്. ഇപ്പം തേനൊക്കെ എടുക്കുന്ന സമയമാണ് ചേട്ടായി തേനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം തേൻ എടുക്കുന്ന സീസൺ അല്ലായിരുന്നു. പിന്നെ കിട്ടിയത് കൊണ്ട് ഞാനൊരു കുഞ്ഞു കുപ്പിയിലാക്കി കൊണ്ടുവന്നത് കേട്ടോ ഇത്. പിന്നെ മമ്മിയാണെങ്കിൽ വൻതേൻ തന്നു വിട്ടായിരുന്നു കുറച്ച്. പിന്നെ ഇത് നമ്മുടെ പനക്കൽക്കണ്ടം കേട്ടോ. ഇത് നൂട്ടനയുടെ കുപ്പിയിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളൂ. ഇത് നമ്മുടെ പനക്കൽക്കണ്ടമാണ്. ഇതിങ്ങനെ കുറുക്കാക്കുമ്പോൾ ഇത് ഉരുക്കി ഇങ്ങനെ വെച്ചാൽ മതി. ഉരുക്കി വെച്ചിട്ട് ഒരു പൊട്ടുന്ന കുപ്പിയിലാക്കി ഫ്രിഡ്ജ് വെച്ചാൽ മതി. വാവയ്ക്ക് കുറുക്കാക്കുന്ന സമയത്ത് ആവശ്യമുള്ള അത്രയും എടുത്ത് യൂസ് ചെയ്താൽ മതി. അതുകൊണ്ട് ഇങ്ങനെ പനക്കൽക്കണ്ട ഇങ്ങനെ ഞാൻ എന്താ ഒരു ഉരുക്കി വെക്കും, വെള്ളമൊക്കെ ഉരുക്കി വെക്കില്ല, അതുപോലെ ഉരുക്കി വെച്ചു. പിന്നെ ഉള്ളത് ഒരു മീൻ സംഭവമാണ്. ഇതെന്താണെന്ന് മനസ്സിലായത്, ഇത് കാന്താരി മുളക്. ഇവിടെ നിന്ന് കാന്താരി മുളക് ഒന്നും വാങ്ങിക്കാൻ കിട്ടിയല്ലോ. അപ്പം ഇടയ്ക്കൊന്ന് എന്താ പറയുക, കാന്താരി മുളക് പൊട്ടിച്ചതൊക്കെ കൂട്ടാൻ തോന്നുവാണെങ്കിൽ ഇത് ഇച്ചിരി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ കൊണ്ടുവന്നത് കേട്ടോ ഇത്. പിന്നെ അടുത്ത അബദ്ധം ഞാൻ പറയാം, ഇത് വലിയ അബദ്ധമാണ്. ഇത് ഞാൻ ജാമ് വാങ്ങിച്ചേക്കുന്ന കേട്ടോ. എനിക്ക് ഇവിടുത്തെ പൈനാപ്പിൾ, ഈ സെയിം കമ്പനിയുടെ പൈനാപ്പിൾ ജാം ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോക്കിയില്ല, ഇവിടെ നോക്കിയില്ല, ഈ കളർ കണ്ടു, പൈനാപ്പിൾ ആണ് വിചാരിച്ചെടുത്തു. ഇവിടെ വന്ന് കൂട്ടിയപ്പോഴാണ് മനസ്സിലായി ഇത് ഓറഞ്ചാണ്. എനിക്ക് ഓറഞ്ചിൻ്റെ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് കൊണ്ടു ഇത് അനങ്ങിയിട്ട് പോലില്ല. ഇത്രേ ഇതാക്കിയിട്ടുള്ളൂ. പലപ്പോഴും കൂട്ടുള്ളൂ കേട്ടോ ഇങ്ങനത്തെ സാധനമൊക്കെ. സോസ് ആയാലും ജ്യൂസ് ആയാലും ഇതും എല്ലാ ദിവസവും അങ്ങനെയൊന്നും കൂട്ടിയല്ലോ കേട്ടോ. അപ്പം ഇതും ഇങ്ങനെ അനങ്ങാതിരിക്കും. ഇതും അബദ്ധം പറ്റില്ല, ഇനി അബദ്ധം പറ്റാതെ സൂക്ഷിക്കും. ഇത് ജാമ് വാങ്ങിച്ചത് നമ്മുടെ ഇത് പീനട്ട് തീരാനായി. ഇതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്, പീനട്ട്. അപ്പം ഇത് തീരാനായപ്പോൾ അത് വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ പീനട്ട് ക്രീം. പിന്നെ ഇനി ഞാൻ പറഞ്ഞു സോസ്. പിന്നെ ഉള്ളൊരു സംഭവമാണ് മയോണൈസ്. ഇത് മയോണൈസ് മസോള എന്ന് പറയുന്നൊരു ഇതിൻ്റെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചു വെച്ചു. ഇതൊക്കെ കണ്ടോ ഇത്ര എത്തിയതേ ഉള്ളൂ. ഇപ്പോൾ 4 മാസമല്ലേ, വല്ലപ്പോഴും ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും യൂസ് ചെയ്യലില്ല. എന്തെങ്കിലും ഇത് കൂട്ടി കഴിക്കേണ്ട സാധനം എന്തെങ്കിലും വാങ്ങിച്ചെങ്കിൽ കഴിക്കാറുള്ളൂ. പിന്നെ എന്താ പറയുക, പിന്നെ ഈ അബിബോളിൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് എന്താ പറയുക മയോണൈസിൻ്റെ ആളാണ്. അപ്പോൾ അവൻ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തരും. അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നു കേട്ടോ മയോണൈസിനോട്. അല്ലെങ്കിൽ നമുക്കാർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ നെയ്യ്. ഇത് നമ്മുടെ മോളിയമ്മ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. എനിക്ക് ഒരു കുപ്പി മോളിയമ്മ തന്നു വിട്ടായിരുന്നു. അത് ഞാൻ ഇത്രയാക്കിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് നെയ്യൊക്കെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലായിരുന്നു. മമ്മി പറഞ്ഞാൽ അതൊക്കെ എന്തിനേലും യൂസ് ചെയ്യാം. അപ്പം ഞങ്ങളിവിടെ ബിരിയാണിയൊക്കെ അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നെയ്യ് വേണമായിരുന്നു. അന്ന് ഞാൻ കാശ് കൊടുത്താൽ വാങ്ങിച്ചിട്ടുണ്ട്. മമ്മി അന്ന് കൊണ്ടുപോകാൻ കുറേ പറഞ്ഞത്, പക്ഷെ അന്ന് ഞാൻ ആദ്യ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നേ ഇല്ല. അതുകൊണ്ട് ഈ പ്രശ്നം ഒരു കുപ്പി കൊണ്ടുവന്നു. പിന്നെ ഇതും ഒരു നെയ്യാട്ടോ. ഇത് പപ്പായ്ക്ക് കട ഉണ്ടായിരുന്ന സമയത്ത്, പപ്പ കട ഇങ്ങോട്ട് വരുന്ന സമയത്തല്ല നിർത്തി. അപ്പോൾ അവിടെ ഇതെന്തോ ചെറുതാഴം നെയ്യ് എന്ന് പറഞ്ഞു. ഇതൊരു പാല്, പപ്പയുടെ കട പാല് വരുന്നുണ്ടായിരുന്നു. അവർ ഓണത്തിനാണെന്ന് തോന്നുന്നു, ഓണത്തിന് കൊടുത്തതാണ് ഈ നെയ്യ്. അപ്പം ഞാനത് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ ഈ 2 കുപ്പി നെയ്യുണ്ട്. ഇപ്പം തീരുമെന്ന് അറിയത്തില്ല. പിന്നെ ഇത് മോളിയമ്മ തന്നു വിട്ടതാണ്. ഇത് വൻതേനാണ്. ഇത് നല്ല ചിലവുണ്ട്, കാരണം ഇത് ഇത്രയായി.
എന്തെങ്കിലും എൻ്റെ അപ്പം ആക്കിയത് നിങ്ങൾ ചിലപ്പോൾ തേൻ കൂട്ടിയായിരിക്കും കഴിക്കുന്നത്. അപ്പം ഇത് തേൻ. അപ്പം ഈ ഭാഗത്ത് കണ്ടില്ലേ, അപ്പം ഈ ഒരു ഭാഗത്ത് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഭാഗം നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. കാണാവോ? അപ്പം കാണത്തില്ലേ? എല്ലാവർക്കും കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനി അടുത്ത് വരണോ? ഞാൻ എല്ലാം കാണിച്ച ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് കൊണ്ടത് കാണിക്കണം. അപ്പം ഈ അകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ടാകുന്നു. നമ്മുടെ ഇത് ഈസ്റ്റ്, ഇത് മമ്മി ഒരു കുഞ്ഞു ബോട്ടിലാക്കി ഈസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഈസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ഈസ്റ്റ് നല്ല ഈസ്റ്റാണ്. നമ്മൾ നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ചിലർ എന്നോടൊക്കെ പറഞ്ഞു വിടാറുണ്ട് അവിടുന്ന് വരുമ്പോൾ ഈസ്റ്റ് കൊണ്ടുവരണം. അത് എനിക്ക് എന്നാന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഈസ്റ്റാണ്. ഒത്തിരി നാൾ എക്സ്പയർ ഉള്ള ഈസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് ഈസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ മമ്മി ഒത്തിരി ഒത്തുണ്ടോ 2 കുപ്പിയിൽ മമ്മി ഈസ്റ്റ് ആക്കുക. കാരണം ഇവിടെ ഒരു ഇത്രയും വലിയ കട്ടയായിട്ടുണ്ട്. അപ്പോൾ മമ്മി ഇത് 2 ബോട്ടിലാക്കി ആ പാക്കറ്റിൽ നിന്ന് മാറ്റി ബോട്ടിലിൽ നിന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് മമ്മി ഇവിടെ വെച്ചു. ഈസ്റ്റാണ്. പിന്നെ മമ്മി കുറച്ച് ഇഞ്ചി ഇതോട്ടോ. ഇവിടുത്തെ ഇഞ്ചി നമ്മുടെ നാട്ടിലെ ഇഞ്ചി ഇത്രയും വലുതല്ലല്ലോ. ഇവിടെ ഇങ്ങനെ മുട്ടം പോലത്തെ ഇഞ്ചി, പക്ഷെ നമ്മുടെ നാട്ടിലെ അത്രയും ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിന് ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത്രയും എടുത്തു വെച്ചേക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തീർന്നു. ഞാൻ തന്നെ ഇങ്ങനെ അരച്ചു വെക്കും. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചെയ്ത് ഒരു ബോട്ടിലാക്കി വെക്കും. അപ്പം നമുക്ക് ആവശ്യ സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പം അതിന്ന് ആക്കി വെക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഇഞ്ചി ഏറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മമ്മി അത് ഇവിടെ മാറ്റി വെച്ചതാണ്. അതുകൊണ്ടോ ഇഞ്ചിയുടെ വലുപ്പം കണ്ടോ? നമ്മുടെ നാട്ടിലെ ഇഞ്ചി കുഞ്ഞി ഇഞ്ചിയല്ലേ. പിന്നെ ഇതുണ്ടോ, ഇത് കറിവേപ്പില. ഇങ്ങനെയായിട്ട് ഇവിടെ കറിവേപ്പില വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇത്രയും കറിവേപ്പിലേക്ക് 2 റിയാല് 3 റിയാല് അങ്ങനെയൊക്കെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ 40 രൂപ 60 രൂപയൊക്കെ ആവും ഇവിടുത്തെ കറിവേപ്പില. നാട്ടിൽ നിന്ന് വരുന്ന സംഭവമാണ്, പക്ഷെ ഭയങ്കര പൈസയുണ്ട്. അത് മമ്മി അവിടെ മാറ്റി വെച്ചേക്കുന്നതാണ്, കാരണം തീർന്നു കഴിഞ്ഞ് എടുക്കാൻ വേണ്ടി. പിന്നെ ഇത് മീനാട്ടോ. മമ്മി മുളകൊക്കെ പരട്ടി ചോറിനാണ് നേരത്തെ ഞങ്ങൾ വറുക്കൊള്ളൂ കേട്ടോ. നേരത്തെ വറുത്താലും അത്ര ഒരു ഇതുണ്ടാവില്ല, ചൂടോടെ തിന്നാൻ ഇഷ്ടം. അതുകൊണ്ട് മമ്മി ഇങ്ങനെ മുളക് പരട്ടി എനിക്ക് പപ്പയ്ക്ക് ഉള്ളത് തേക്കും. മമ്മി നോമ്പാണ്, അതുകൊണ്ട് മമ്മിക്കില്ല. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ കറിയൊക്കെ കൊണ്ടുപോകും. പെട്ടെന്നാണെങ്കിൽ മീനൊക്കെ കറി വെച്ച് പെട്ടെന്ന് വറുത്തിട്ടൊക്കെ കൊണ്ടുപോകും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇത് മമ്മി ഇവിടെ എടുത്ത് കുറച്ച് സവോളയുടെ ബാക്കി, ഒരു ഇഞ്ചി കഷ്ണം, ഒരു തക്കാളിയുടെ പകുതിയുണ്ട്. അത് മമ്മി ഇങ്ങനെ വെച്ചേക്കാം. ഇത് കണ്ടു, ഇത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരാഴ്ചയേക്കണം ഈ കടയിൽ പോയി ഈ കുറേ മാങ്ങ വന്ന് നമ്മുടെ നാട്ടിൽ നിന്നാണെന്ന് ഇവിടുന്ന് നടത്തില്ല. ഒത്തിരി മാങ്ങ ഒരു കൊട്ട നിറയെ വാങ്ങിയിരിക്കും. ഞാൻ ഇതിന് എത്രയാണ് വില എന്ന് ചോദിച്ചിട്ട് ഞാൻ വില കേട്ടപ്പോൾ ഞാനത് അവിടെ വെച്ചു. പക്ഷേ ആ ചേട്ടന് എന്താ പറയുക, ഒരു ചെറിയ പൈസയ്ക്ക് ഒരു മാങ്ങ എനിക്ക് തന്ന്. അപ്പോൾ ഞാൻ എടുത്തു. കാരണം മാങ്ങ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. ഗർഭിണിയായിരുന്ന സമയത്ത് പോലും എനിക്ക് ഇത്രയും കൊതി വന്നിട്ടില്ല. അപ്പം ഞാൻ ഓർമ്മ എടുത്ത് ഇനി ഇത് മുറിച്ച് കുറച്ച് തിന്നാണെങ്കിൽ. പിന്നെ കുറച്ച് ചമ്മന്തി ആയിരിക്കാമല്ലോ, മമ്മിക്ക് ഒക്കെ ചമ്മന്തി മാങ്ങ ചമ്മന്തി ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഒരു മാങ്ങ. അപ്പം ഈ കാലത്തേം കഴിഞ്ഞ് ഇതിൻ്റെ കാലത്തേം കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് പോവാം. ഇതിലേക്ക് പോകുമ്പോൾ മമ്മി ഉണ്ടോ കറിവേപ്പില ഇങ്ങനെ ഒരു ബോക്സിൻ്റെ അകത്താക്കിയിട്ട് മമ്മി വെക്കും. അപ്പം ഇത് ഇപ്പം മമ്മി എടുത്തോണ്ടിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് കറിവേപ്പില. പിന്നെ ഉള്ളത് അത് കുറച്ചിരിപ്പുണ്ട്. ഇത് നമ്മുടെ ഫ്രഷ് യോഗട്ടാണ്. തൈരിൻ്റെ കട്ടയില്ലേ. അപ്പോൾ ഇത് പുളിയില്ലാത്ത തൈരും കട്ട അങ്ങനത്തെയാണ്. ഇതും അൽമറായിയുടെ തന്നെയാണ്. ഇതും അൽമറായിയുടെയാണ്. ഇവിടെ അൽമറായിയാണ് കൂടുതൽ. അപ്പം ഇത് തൈരാണ്, പുളിയില്ലാത്ത. മോരുകറി വെച്ചാൽ പോലും അല്ലെങ്കിൽ തൈരായിട്ട് കൂട്ടിയാൽ പോലും ഒട്ടും പുളിയില്ല. പുളി ഇടണമെങ്കിൽ നമ്മൾ എന്താ പറയുക, കറിയൊക്കെ വെക്കുകയാണെങ്കിൽ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് വേണം കറി വെക്കണം. പക്ഷെ നല്ല തൈരും കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഉള്ളത് ഫേവറേറ്റ് സാധനം, എൻ്റെ ചീക്കാട് പപ്പയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ. എന്നോട് ഇവിടുന്ന് വരുവാണെങ്കിൽ ഒന്ന് പപ്പ കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സാധനം ഈത്തപ്പഴം കൊണ്ടുവരാൻ പറയും. ഇതിപ്പോൾ ഒരു ബോക്സ് പുറത്ത് ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ഇത് കേടൊന്നും ആവില്ല കേട്ടോ. ഇത് ലോങ് എക്സ്പയറി ഉള്ള സംഭവമാണ്. 24 വരെയൊക്കെയുള്ള സംഭവമാണ്. പക്ഷെ ഇടയ്ക്ക് ഓരോന്ന് കഴിക്കണമെന്ന് നോക്കും. അതുകൊണ്ട് ഞാൻ വാങ്ങി വെക്കണം. ഒരു ബോക്സ് തീർന്നിട്ട് ഇത് പുറത്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇടയ്ക്ക് തിന്നാലും ഇത് സൗദിയിൽ എന്താ പറയുക, സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇപ്പോൾ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു ബോക്സ് ഇട്ടുണ്ട്. പിന്നെ എന്താണ്, ഇത് മമ്മിയുടെ ഫേവറേറ്റ് മുട്ടായികൾ. ഇതിന് വലിയ റോളായിരുന്നു ഞാൻ ഇപ്പോഴും വാങ്ങി വെക്കുന്നത്. ഇപ്രാവശ്യം പോയപ്പോൾ ആ കടയിലൊക്കെ തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ കവറിലുള്ള വാങ്ങിച്ച് ഇതിനകത്ത് പിന്നെ ഇതൊക്കെ കഴിക്കാം. അപ്പോൾ ആരെങ്കിലും വന്നാലൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ
ഒരു മുട്ടായി വെച്ചത്. ഇവിടെ വെക്കാൻ അറിയില്ലാത്തതുകൊണ്ട് കേട്ടോ ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ ആഴ്ചയിലൊന്നും ഇതെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യും. പിന്നെ ഇത് പച്ചപ്പയർ. ഇത് പച്ചപ്പയർ. മമ്മി എന്നോട് പുറത്ത് പോയിട്ട് വരുമ്പോൾ പറയും ഇച്ചിരി വാങ്ങിച്ചാൽ മതി, ഇച്ചിരി വാങ്ങിച്ചാൽ. നമുക്കിപ്പോൾ ഇച്ചിരി വാങ്ങിക്കുമ്പോൾ അത് നഷ്ടമാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് 1 കിലോയായിട്ടോ 1/2 കിലോ ആയിട്ടോ വാങ്ങിക്കും. പയറാണ് എനിക്ക് കൂടുതലും ഇഷ്ടം റൂട്ടിക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ. അതുകൊണ്ട് ഞാൻ പയറാട്ടോ. പക്ഷേ ഇവിടുത്തെ പയറിനാണെങ്കിൽ ഒത്തിരി വേവും എന്താണെന്ന് അറിയില്ല. പിന്നെ 2 ഏത്തപ്പഴം ഞാൻ എൻ്റെ വെച്ചിട്ടുണ്ട്. 2 ഏത്തപ്പഴം എന്തിനാണ് വെച്ചെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി കണ്ടു കറുത്തിരിക്കണ പോലെ ഇല്ലേ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അത്ര പഴുത്തിട്ടൊന്നുമില്ല, തൊലി മാത്രമേ കറുത്തിടും. അപ്പോൾ പുറത്ത് കുറച്ച് ഇരിപ്പുണ്ട്. ഏത്തപ്പഴത്തിനൊക്കെ ഇവിടെ നല്ല പൈസ കേട്ടോ, നല്ല പൈസയാണ്. 1 കിലോയ്ക്കൊക്കെ 20 റിയാൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ വാവയ്ക്ക് ഇപ്പോൾ ഇച്ചിരി ഞാൻ കൊടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചത്. ഈ പുറത്തിരുന്നിട്ട് എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ചൂട് തുടങ്ങുന്ന ഒരു സമയം ഇവിടെ. അപ്പോൾ പുറത്തൊക്കെ വരുമ്പോൾ നന്നായിട്ട് ചൂടാവുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വേഗം പഴുത്ത് പോയില്ലേ. അതുകൊണ്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. പിന്നെ കറികളൊക്കെ ആണെങ്കിൽ ഇപ്പം മമ്മി ആക്കിയ ഫ്രിഡ്ജിൽ തന്നെ. ഇന്നിപ്പോൾ ഒന്നുമില്ല, കാരണം ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന ശനിയാഴ്ച. അപ്പം എന്താ പറയുക, ഞാൻ ഡ്യൂട്ടിക്കൊന്നും പോകണ്ട, നമുക്ക് അപ്പം ആക്കുന്നത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ മമ്മിയോട് പറയാൻ ഫ്രിഡ്ജിൽ കയറ്റി പോകാം. കാരണം ഇവിടെ ഭയങ്കര ചൂട് കൂടുന്നൊരു സമയമായി. അപ്പോൾ ചൂട് കൂടുമ്പോൾ എന്തായാലും കുറച്ച് സമയം പുറത്ത് വെച്ചോളെങ്കിൽ അത് ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് മമ്മി ഞങ്ങൾ കറികളൊക്കെ ഫ്രിഡ്ജിൽ തന്നെയാണ്. ഇത് നമ്മുടെ പച്ചമുളക്. പക്ഷേ ഇവിടുത്തെ ഇത് സൗദി പച്ചമുളകാണ് തോന്നുന്നു. ഇന്ത്യൻ പച്ചമുളക് എരിവുള്ളതൊക്കെ ഉണ്ട്. ഇതിന് അത്ര എരിവില്ലാന്ന് മമ്മി പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഈ ഞെടുപ്പൊക്കെ കളഞ്ഞിട്ട് ഇടുവാണെങ്കിൽ ഇത് വേഗം അഴുക്കാവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് മമ്മി ഞെടുപ്പൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ ഇട്ട് കുറച്ച് വാങ്ങിക്കാറുള്ളൂ. പിന്നെ നമ്മുടെ ഈ താഴെ തന്നെ ഈ ഉന്തുന്ന വണ്ടിയിലെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന, നമ്മുടെ നാട്ടിലല്ല ചില സ്ഥലത്തൊക്കെ ബോംബെയിലൊക്കെ ഇങ്ങനെ കാണില്ലേ ഉന്തുന്ന വണ്ടിക്കകത്ത് പച്ചക്കറിയും വിറ്റിട്ട്. നമ്മുടെ നാടൊടിക്കാറ്റ് സിനിമയിൽ മോഹൻലാൽ പച്ചക്കറി വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെ ഉന്തുന്ന വണ്ടിയിൽ ആൾക്കാർ വരും. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് വാങ്ങിക്കും. അപ്പോൾ തീർന്നു പോയാൽ തന്നെ ഓടി പോയാൽ താഴെ അവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കും. അവരുടെ അടുത്ത് നിന്ന് കേട്ടോ ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങിക്കല്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് ഓറഞ്ചാണ്. ഇതും അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇത് 3 കിലോ ഓറഞ്ച് ചെറിയ പൈസയ്ക്ക്, അങ്ങനെ എത്രയാ 5 റിയാലോ അങ്ങനെ എന്തോ കിട്ടിയത്. അപ്പോൾ കുറേ ഓറഞ്ച് വാങ്ങിച്ചു. പക്ഷെ കുഞ്ഞാണിക്ക് ഓറഞ്ച് അധികം ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് ഓറഞ്ച് കേട്ടോ. അപ്പോൾ ഓറഞ്ച് കുറേ ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ ഉള്ളത് മമ്മീൻ്റെ അത് തക്കാളിയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ എപ്പോഴും എന്തെങ്കിലും കറി വെക്കുമ്പോഴാണ് തക്കാളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ. പിന്നെ 2 ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്, പിന്നെ ഒരു ആപ്പിൾ കിടപ്പുള്ളൂ. ആപ്പിൾ തീർന്നു. അപ്പം ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ ഫ്രിഡ്ജിൽ. പിന്നെ കൂടുതലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഇതൊന്നും വൃത്തിയിലോ നല്ല അറേഞ്ച്മെന്റ്സിലൊന്നും അല്ല വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ ഉള്ള സൗകര്യത്തിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തു. കാരണം നമ്മൾ ഇപ്പോൾ വീട്ടിലെ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും സാധനങ്ങളൊന്നും വെക്കാറില്ല. എന്നാന്ന് വെച്ചാൽ ഫ്രിഡ്ജ് അടച്ചേക്കാൻ എന്നിട്ട് ബാക്കി പറയല്ലേ. ഫ്രിഡ്ജ് പെട്ടെന്ന് കേടായിപ്പോയി ഇത്രയും തുറന്ന് വെച്ചതല്ലേ. പിന്നെ ഇവിടെ ഇരുന്ന് പറയല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൽ കുത്തിക്കയറ്റി വെക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുട്ടയൊക്കെ പുറത്ത് തന്നെ മമ്മി കൂടുതലും വെക്കാറില്ല. ഫ്രിഡ്ജിൽ അങ്ങനെ മുട്ടയൊന്നും വെക്കാറില്ല, തേങ്ങയൊന്നും വെക്കാറില്ല. മീനൊക്കെ വാങ്ങിയാൽ തന്നെ നമ്മൾ ഒത്തിരി ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കില്ല. ഇറച്ചി ആയാലും ഇപ്പോൾ നോമ്പായതുകൊണ്ട് കേട്ടോ ഇറച്ചിയൊന്നും ഫ്രിഡ്ജിലില്ലാത്തത്. പിന്നെ എന്താ പറയുക, പച്ചക്കറികളൊക്കെ അത്യാവശ്യം അങ്ങനെയൊക്കെ വെക്കാറുള്ളൂ. പിന്നെ കൂടുതൽ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കുപ്പികളിലൊക്കെ എന്തെങ്കിലും മമ്മി തേന, വെള്ളം അങ്ങനെയൊക്കെ വെക്കലേ ഉള്ളൂ. ഇവിടെ വീട്ടിലെ ഫ്രിഡ്ജിലാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഇവിടെ ചൂട് കൂടും, പിന്നെ സാധനങ്ങൾ അഴുക്കാവുക സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാട്ടോ ഇത്രയും സാധനങ്ങൾ. ഇത് കൂടുതലല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇത് എന്ന് വെച്ച് നോക്കുവാണെങ്കിൽ അത്ര കൂടുതലൊന്നും അല്ല സാധനങ്ങൾ. പിന്നെ എന്താ, അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ എങ്ങനെയായിരുന്നോ, സൗണ്ട് ഉണ്ടോന്നോ എന്താ പറയുക, ഞാൻ ചിലപ്പോൾ നോക്കിയേക്കുന്നത് മൊത്തം സ്ക്രീനിലേക്കായിരിക്കും. അപ്പോൾ എനിക്ക് പോകണമെന്നുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. കാരണം ഞാൻ സ്ക്രീനിൽ നോക്കി, നമ്മുടെ ക്യാമറയെ നോക്കി സംസാരിച്ചാലും നിങ്ങളെ നോക്കി സംസാരിക്കുന്ന പോലെ തോന്നുള്ളൂ. ഇത്രയും സാധനങ്ങളാണ് എൻ്റെ സൗദിയിലെ ഫ്രിഡ്ജിൽ. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ചിലപ്പോൾ ഇത് കൂടാം, ചിലപ്പോൾ ഇത് കുറയാം. എന്നും കുറച്ച് കറികളൊക്കെ ഉള്ളതാണ്. ഇന്ന് കറികൾ അങ്ങനെയൊന്നുമില്ല, ഇന്ന് ഓഫായതുകൊണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ടേക്ക് കെയർ.